Okay. Hey guys, good morning. This is our today's first guest patient, and she is having cervical thoracic and lumbar issue. ಎತ್ತರ ವರ್ಷ ಇದು? Almost from last 10 years, and condition is almost grade 4 plus and 5. I will share MRI with you guys. You can see the cervical condition. Cervical condition. She is having bulge everywhere and straightening of spine, and you can see the thoracic and the lumbar. Almost 4-5 lumbar portions are bulged. So guys, condition is not that much well, and we are going to decompress this all the joints. You people can see the face, how she is behaving. The pain reflects on the face, okay? The pain reflects on the face. Who is that? ബാക്ക്ഗ്രൗണ്ട് വരുന്നുണ്ടോ? ഏത് കാലിന്? ഈ കാലിന് താഴെ ഇവിടെ വരുന്നില്ല, തിരക്കൊന്നുമില്ല. ഓക്കെ, ജസ്റ്റ് റിലാക്സ്, നല്ല റിലാക്സ് ആയിട്ടിരിക്കണേ. ഇത് ഓപ്പറേഷൻ തിയേറ്റർ ഇല്ല, വിഷമിക്കേണ്ട. ഇതിനൊന്നും ടെൻഷൻ എടുക്കാനില്ല. നിങ്ങളുടെ നട്ടലിനെ മാത്രം ഡീകംപ്രസ് ചെയ്യുക. Relax. ഇത് മാത്രം ലൂസ് ആക്കി വിട്ട് അത്ര നല്ലത് കേട്ടു. ഒത്തിരി ജോലി ചെയ്യിപ്പിച്ചില്ല വീട്ടിൽ. നമ്മുടെ കയ്യിൽ ഒത്തിരി ജോലി ചെയ്യിപ്പിച്ചു. കിച്ചൺ വർക്കൊക്കെ കൊച്ചി പോകണം. ഇവിടെയാണ് വേദന. നമുക്കിവിടെ ഞാൻ പറയുമ്പോൾ ഈ ചെവി ഇവിടെ ഒട്ടിക്കണം. ലൂസാക്കി വിട്ട് ഞാൻ പറയാം. കഴുത്ത് വിട്ട്
ആ ചെവിയെല്ലാം ഒട്ടിച്ച് ലൂസായിട്ട് ഇപ്പോഴത്തെ ചെവിയൊന്ന് താഴെ ഒട്ടിച്ച് ഞാൻ ഈ വേദന ഒരു 50% കുറഞ്ഞു. പക്ക എത്ര കുറച്ച് പറ, കറക്റ്റ് ആയിട്ട് പറയണം. എത്ര കുറച്ച് ഇക്കളാണ് ഇപ്പൊ വേദനയാണ്? ഇല്ല. ഇത് മാജിക് ഒന്നും ഇല്ല. ഇവിടെ സട്ടൽ കംപ്രസ് ആണ്. 2 ഡയഗണൽ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് 2 ഡയഗണൽ ആണ് റിലീസ് ചെയ്യും. റിലീസ് ചെയ്യുമ്പോൾ ഇവിടുന്ന് വരുന്ന 7 നരമ്പ് ബ്രേക്കിയൽ പ്ലക്സസ് അത് ചെയ്ത് റിലീസായി. മൊത്തം ആയില്ല, ഒരു 50-60% റിലീസായി. അതാ ഇങ്ങനെ കൊടുത്തിട്ട് ഇല്ല. അതുപോലെ ഇതെല്ലാം കിട്ടണം. ബട്ട് അത് കിട്ടിയ ശേഷം എക്സസൈസ് ചെയ്ത് അതിനെ പെർമനന്റ് അവിടെ ആക്കണം. हेलो हेलो या प्लीज टेल मी. ओके ओके या श्योर I will send. I will tell you after some time. Right now I'm treating the patients. Call me after 1 hour please. Promote wheel. നീളത്തിൽ ശ്വാസം എടുത്ത് വിട്ടേനെ പോയോ കടക്കട മൊത്തമായി പോയോ വാ. അതാ ഇത് ഇവിടുത്തെ ചെയ്തിട്ടാണ്. ചെവിക്കട്ടി വെച്ച് ഇതിന് നെഞ്ചത്തിങ്ങനെ കൊണ്ട് വെച്ച് ശരീരം നല്ല ലൂസാക്കണേ കേട്ടോ. എൻ്റെ പുറത്തൊന്ന് ലൂസാക്കി വെച്ച് ഒന്നും കൂടെ എൻ്റെ പുറത്ത് ലൂസാക്കി വെച്ച് പോയി നേരെ ആയിക്കോ. യേശുവേ ഇപ്പൊ മനസ്സിലായി എന്താ സംഭവിക്കുന്നത്? ഇനി ഇതാവണം ബോഡിക്ക് ഇതാവണം. എന്താ മനസ്സിലാവണോ? എന്തുവാ പറ, എന്തോ ആയി ആൾമോസ്റ്റ് ഇവിടെ മേലെ ഫുൾ 1 ഡയഗണൽ. ഇത് ലെഫ്റ്റ് ടു റൈറ്റ് ഫ്രണ്ട് ടു ബാക്ക് ഓൺലി. ലൂസ് ആക്കി ഇവിടെ വെച്ച് ലൂസാക്കി വീട് ഞാനിങ്ങനെ ലൂസ് ഇച്ചിരി എണ്ണ കേണ്ടി വരുന്നത്. ഇത്ര കാണും. ഒന്ന് പൊക്കി താക്കി തിരിച്ച് മനസ്സിലാക്കി നോക്കി. അതിന് പ്രയാസമില്ല. ഫ്രീ ആയോ? ഞാൻ തല പ്രൊമോട്ട് ആക്കാൻ പറഞ്ഞില്ല. ബലം പിടിക്കുന്നേ. ഈ മുതു പ്രൊമോട്ട് ചരിഞ്ഞ് പോണം. അങ്ങനെ മതി ബലം പിടിച്ചില്ല. നല്ല ലൂസാക്കി പിടിച്ചോ, കൈ പിടിച്ചോ.
ലൂസ് ആക്കുമ്പോ കട്ടി പിടിക്കല്ലേ ചെയ്യാൻ ഒക്കത്തില്ല പിന്നെ പിടിച്ചില്ല ലൂസ് ആക്ക് ശ്വാസം എടുത്തിട്ട് വിട്ടേര് അപ്പുറത്തേക്ക് നമുക്ക് പിന്നെ കരയാം ഒന്നിച്ച് കരയാം തിരിഞ്ഞു വെക്കും ചെയ്യില്ല തലപ്പൊക്കി തലപ്പുറമോട്ട് പോട്ട് അങ്ങനെ ലൂസാക്കി ലൂസാക്കുമ്പോ ചെയ്യ നോക്കത്താ ഒന്നായി ലൂസാക്കും കുറച്ചുകൂടെ ലൂസാക്കും രണ്ടെണ്ണായി ഒന്നുകൂടെ ലൂസാക്കും സ്ട്രേറ്റ് ഉള്ള ഗുണ്ട് പോലെ ആയിപ്പോയി നിങ്ങളുടെ പോലെ അറിയോ ചെയ്യാൻ പാടില്ല അത് ഇവിടെ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ആ ട്വിസ്റ്റ് കിട്ടത്തില്ല ഈ ഷേപ്പിലെയോ ഈ ഷേപ്പിൻ്റെ ഇവിടെ നട്ടൽ ഓൺലി 2 ഇഞ്ച് ആ നട്ടലെങ്കിൽ ചെയ്യാൻ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ ഗുണ്ടൊരു ഷേപ്പ് ആയി കഴിഞ്ഞാൽ കിട്ടത്തില്ല വേണം മനസ്സിലാവോ ഉവ്വ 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 വിട് Luzak man, luzak ke? Kayak beda beli. Operation kadi kurti vedana undi. Operation vidin kadi kurti vedana undi. ओढ़ के तेरा ना तीर के अंदर बंद है तो अने लूज़र के आपने कुछ और बता ना कुछ इतने बिड़ाओ साथ में लूज़र बिड़ाओ लूज़र के पोट എന്താ വേണം മുട്ടായി വേണോ സോഡ വെള്ളം വേണോ രാവിലെ എന്താ കഴിച്ച് ചാടി കൂടെ ഒന്നും തന്നില്ലേ ഇവർ ചാടി കൂടെ ഒന്നും തന്നില്ലേ ഇവർ എന്താ തന്നെ വട കഴിച്ചില്ലയോ എല്ലാം പോയിരിക്കുക താത്ത വെക്കണോ വീട് വീട് 20% വ്യത്യാസം ഓൾറെഡി കിട്ടത്തില്ല ഇവിടെ ടൈറ്റ്നസ് കാണാം താത്ത വെക്കി റിലാക്സ് കണ്ടോ കണ്ടല്ലോ ചെയ്യണ എന്താ ചെയ്യാനൊക്കെ
വേദന ഉണ്ടോ? അലിക്ക് അലിക്ക് മുറുക്കി അലിക്ക് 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 എന്നെ നോക്ക് അലിക്ക് പറ അങ്ങനെ പറ. ഇനി കാൽ ലൂസാക്കിയില്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ല. ഞാൻ തിരിച്ച് പറഞ്ഞു നീ ലൂസാക്ക്. ഞാൻ പിടിച്ചിട്ടില്ല. അമ്മ ബലം പിടിച്ചേക്കുവാ. കണ്ടോ? ഒന്നും ചെയ്യില്ല. അല്ല ആണ്ടാണ് ബലം പിടിച്ചേക്കുവാണ്ടോ? ഞാനൊന്നും ചെയ്യില്ല. അമ്മ ലൂസാക്കി കൈ കാലും എല്ലാം. മേലോട്ട് കയറി കിടക്കാൻ നോക്കട്ടെ അവിടുത്തെ വേദന മാറി വയ്ക്കും. അപ്പൊ ഇവിടുത്തെ കിട്ടട്ടെ മെയിൻ നിറം ഇവിടെ തന്നെ പ്യൂർ മെയിൻ ആട്ടിയാ ഇതായി വിടോ. ഉറുദു പടയാണോ പരിപ്പടയാണോ? നേരായിക്ക് നോക്കണേ. ഓക്കെ എന്നില്ല എല്ലാം പൊട്ടിയോ എല്ലാം പൊട്ടിയോ ആൽമോസ്റ്റ് എല്ലാം ഒരു കിട്ടി. എനിക്ക് തോന്നില്ല മുണ്ടിക്കാർ കിട്ടുപോയിരിക്കുന്നത്. കമ്മൽ കിടക്ക് ഷോർട്ട് ഹൈറ്റ് വളരെ പ്രോബ്ലം, വെരി പ്രോബ്ലം. ഷോർട്ട് ഹൈറ്റ് അതിനെ കൊടുത്ത് വെള്ളം ഉണ്ടെങ്കിൽ വളരെ പ്രോബ്ലം. ഈ മലേഷ്യ ആ ഭാഗത്തേക്ക് ഗുണ്ട് സേഫ് വളരെ കുറവാണ്. വെള്ളം വേണോ? കൊടുത്തോ? എണീച്ചോ എണീച്ചോ തിരിഞ്ഞ് എണീക്കാതെ. ഒത്തിരി സമയമായിരിക്കും ആ വേദനയെ നമ്മൾ പെയിൻ പെട്ടെന്ന് ആ പേടിച്ച് വിടുന്നില്ല. തലണ്ണ വിട്ട് തല വിട്ട് ഇത് വെച്ചു അത് വെച്ചു തല വെച്ചു. തല പൊക്കരുത് പറഞ്ഞു തല പൊക്കരുത്. വൈകിയത് പൊക്കല്ലേ തല താത്തുപോയി. റോബോട്ടിക് അല്ല ഫുള്ള് റോബോട്ടിക്. ലൂസ് കൈ എടുത്തരാ ലൂസാക്ക്. താത്ത് വിട്. ലൂസാക്ക്. താത്ത് വിട്. താത്ത് പോയി. ലൂസാക്ക്. താത്ത് വെച്ച് തൂക്ക് ആ തുണി പോവും. പറയല്ലേ പറയണ ഉണ്ട് ഉണ്ട് അല്ല തല പൊക്കാതെ വെച്ചോ.
ഞാൻ ചോദിക്കുമ്പോൾ പറയണ ഉണ്ട് കേട്ടോ. ലൂസ് ആക്ക് ബട്ടക്സ്. എനിക്ക് തെലുങ്ക് മാത്രമേ അറിയത്തുള്ളൂ. അറിയില്ല. മോനിക്ക് വിളിക്കാൻ പറഞ്ഞോട് തെലുങ്ക് അറിയാവുന്ന ആരോ കുഴപ്പമില്ല. ലൂസ് ആക്ക്. മടക്കട്ടെ, കാൽ മടക്കി എടുക്കട്ടെ. കൈ താത്തച്ച്. ആ എല്ലാം മുകളായി തുടക്കണം. എന്നെ ടൗണിൽ ഇതെല്ലാം മുകളായി തുടക്കണം. വച്ചോ, നമുക്ക് പിന്നെ ഒന്നിച്ച് എല്ലാവർക്കും അറിയാം. വന്നോ? ചായ വന്നില്ല. ഇങ്ങനെ പോന്ന്. ഉണ്ടോ? ഉണ്ട് പറ, ഉണ്ട്. നീ കത്തി ശ്വാസം എടുത്ത് വിട്ടേര്. ശ്വാസം എടുത്തുന്ന വിട്ടേര്.
चलो पकड़ ले നീളത്തെ ശ്വാസം എടുത്ത് വിട്ട് അയ്യോ അമ്മ തല പൊക്കിയേ വിട്ടേനെ ആ ഇനി ശ്വാസം എടുക്കുന്നുണ്ടോ ആ ഏറ്റവും ഓക്കെ നേരെ ആയിരിക്കും ഫേസ് അപ്പ് അങ്ങോട്ട് കുഴിക്കത്ത് ആ ലൂസാണ് ഈ വിരല ഡിഫക്റ്റ് ഒരു വിരൽ ചെറുതാണ് അതങ്ങനെ ഉള്ളതാ. അല്ല എനിക്ക് ടെൻഷൻ ആയി പോയി നമ്മൾ എങ്ങനെ അളക്കുമ്പോ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നോക്കുമ്പോ രണ്ട് വിരൽ ഉറവൽ വരണം ഇത് ചെയ്താലും ഈ കൈ അത്ര എല്ലാം പാച്ച് വർക്ക് കാൽ മടക്ക് 7 പൊക്ക് രണ്ട് കാലം മടക്ക് 7 തേണ്ട ഇത് ആ പൊക്ക് കലർന്ന കേട്ട് പൊക്ക് അങ്ങനെ अच्छा काम होते हो मेरी वो तो ठीक है काम भी वो टाइट टाइट होते हैं गुड वायर पिड़कने बोल कर चलो पकड़ बच्चों बैक थोड़ा पीछे चलो ऐसा बड़ा एरिया खोल ले लार्ज बच्चे लो पारा यूज़ कर इधर ഏറ്റവും പ്രധാന ഇതില്ലേ നീളത്തിൽ ശ്വാസം എടുത്ത് 3 പ്രാവശ്യം നീളത്തിൽ ശ്വാസം എടുത്തിട്ട് പതുക്കെ വാടിച്ചിട്ട് ശ്വാസം എടുത്ത് ഒന്നുകൂടെ മനസ്സിലായി കാണും തല നടു പൊക്ക് ദൈവത്തിനെ കണ്ടോ തല പൊക്ക് കണ്ണു തുറക്ക് ദൈവത്തിനെ ടക്ക് എല്ലാം പൊട്ടിയോ കിരക്കായോ മുകളിൽ പോയി ദൈവത്തിനെ കണ്ടോ എല്ലാവരും ദൈവത്തിൽ കേന്ദ്ര സംസാരം ഡിഫറെന്റ് ചെയ്യും നിങ്ങളുടെ എല്ലാ ആലപ്പുഴ ആ സൈഡ് എന്തായാലും ചോദിക്കുമ്പോൾ യെസ് പറഞ്ഞ സൈഡ് ഉവ്വാ ഇവിടെ ഒന്നും ഇല്ല ഈ സൈഡിൽ തന്നെ ഫുൾ ഇവിടെ മേൽ നട്ടൽ ക്രാക്കായി അച്ഛന അടുത്ത കട അടുക്കല്ലേ ഇതാ ലാസ്റ്റ് ചെയ്തില്ല സീക്രട്ട് നമ്മൾ നിന്ന് ഞാൻ പൊക്കിയില്ലോ അത് ഫ്രണ്ട് ബാക്ക് ലാറ്ററൽ മീഡിയൻ ആയിട്ട് പിന്നെ ഇവിടുന്ന് ഞാൻ ബാക്കോട്ട് ചെയ്തില്ലയോ അത് ലെഫ്റ്റ് ആയിട്ട് ഇപ്പൊ ഞാൻ കാണിച്ചില്ലയോ 6 ടൈമിംഗ് അവർക്ക് മനസ്സിലാക്കാം ഇവിടെ ഓർമ്മ പോയതാണ് ഓർത്തായിരിക്കുന്നു പേഷ്യന്റ് മാത്രമാണ് ഞാൻ പോകും हमारे एक्सरसाइज ज्यादा रिकॉर्ड